ഗ്രാൻഡ്മാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഹെൽത്തിയും ആയിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെഡിയാക്കാം. ഇത് റാഗി വെച്ചിട്ടാണ് ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ നിറച്ച് റാഗി എടുത്തിട്ടുണ്ട്. റാഗിയുടെ പൗഡർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. പിന്നെ കുറച്ച് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഏത് പഴമായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് കുറച്ച് ശർക്കരയുണ്ട്, തേങ്ങ, നെയ്യ്, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, കാഷ്യൂ, കുറച്ച് ഉണക്കമുന്തിരി. ഇത്രയും വെച്ചിട്ട് നമുക്ക് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കാം. ആദ്യം ഈ റാഗി പൊടിയല്ലാത്തത് കൊണ്ട്, ഇങ്ങനെയുള്ള റാഗി ആയതുകൊണ്ട് ഇതിനെ ഒന്ന് കഴുകി എടുക്കണം. ഇതിൽ ചെറിയ പൊടിക്കല്ലുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴുകി എടുക്കാം. നമുക്കിതിനെ അരിച്ചെടുക്കാം. അരിയൊക്കെ പണ്ടൊക്കെ അരിയിൽ കല്ലൊക്കെ ഉള്ള അരികളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അരിക്കണ പോലെ അതുപോലെ തന്നെയാണ് ഇതും അരിച്ചെടുക്കേണ്ടത്. ഇത് അരിക്കാനെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു വെട്ടമുള്ളൊരു തരം പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ചരുവം എടുക്കുമ്പോൾ എന്നിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അടിവശത്തേക്ക് ഊറി അടിവശത്തേക്ക് പൊക്കോളും. മൂളുവശത്തു നിന്ന് ആ റാഗി നമുക്ക് പാത്രത്തിലേക്ക് ഊർത്തിയെടുക്കാൻ പറ്റും. റാഗി ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ചെറിയ പൊടി കല്ലുകളുണ്ട്. അത് ഇതിൽ ക്യാമറയിൽ കിട്ടുമെന്നറിയില്ല. ഈ കാണുന്ന ചെറുതരം വെളുത്ത് കാണുന്നതൊക്കെ കല്ലുകളാണ്. ഇതുപോലുള്ള റാഗി മേടിക്കുന്നവർ ഇത് അങ്ങനെ അരിച്ച് എടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. നമുക്ക് റാഗീനെ വറുത്തെടുക്കാം. ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു പോയിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോകണ്ട. റാഗി എന്ന് പറഞ്ഞാൽ നല്ല പോഷകഗുണമുള്ള ഒന്നാണ്. അതിൽ അയൺ കണ്ടൻ്റാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇത് ഏതെങ്കിലും നമ്മൾ അരിപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളൊക്കെ വളരെ നല്ലതാണ് റാഗി. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി. ഫ്രൈ ആയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോഴറിയാം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പാകം എന്നുള്ളത്. ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആയി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഫ്ലെയിം ഓഫാക്കാം. റാഗി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കാം. ചെറുതരം ഏത്തപ്പഴമാണ്. വലുതാണെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ എടുത്താൽ മതിയാവും. ഇത്രയും റാഗിയുടെ അളവ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ അളവും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ആവശ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കാം. ഇത്തിരി മധുരം കൂടുതൽ വേണം. അപ്പോൾ ശർക്കര ഇത്തിരി കൂടുതൽ കണക്കാക്കി ഇട്ടോളണം. പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചൂടാറിയിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിൽ ഉമിയുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഉമിയൊക്കെ ഒന്ന് അരിച്ച് മാറ്റിയേക്കാം. ഞാനിവിടെ അപ്പത്തിൻ്റെ അരിപ്പയാണ് എടുത്തേക്കണത് കേട്ടോ. ഇത്രയും അരിച്ചിട്ട് ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടെ ഞാൻ പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഈ കാഷ്യൂ ഒക്കെ ഇട്ട് കൊടുക്കാം. ബ്രോക്കൺ കാഷ്യൂ ആണ് ഞാൻ എടുത്തേക്കണത്. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഈ ഏത്തപ്പഴം അരിഞ്ഞ് വെച്ചേക്കണതും കൂടെ ഇട്ട് കൊടുക്കാം. ഏത്തപ്പഴം ഒന്ന് വെന്ത് വരണം. നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒന്ന് വെന്ത് വരാൻ പാകത്തിന് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പഴം വെന്ത് വരുന്നുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് ആയി കഴിഞ്ഞാൽ നമുക്കിത് കുഴയ്ക്കാൻ പാകത്തിനൊന്ന് ആക്കിയെടുക്കണം. ഇതിലേക്കൊരു അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഇത്രയും മതിയാകും. പഴമൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇനി റാഗി പൊടിയായിട്ട് നന്നായിട്ടിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കണം. പിന്നെ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ചൂടുള്ളത് കൊണ്ടാണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയത്. ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ റാഗിപ്പൊടി ഇത് ഒന്നിച്ചങ്ങ് ഇടരുത്, കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ചൂടാറി കഴിയുമ്പോൾ കൈവച്ച് കുഴയ്ക്കാം. ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് ഇത്തിരി കൂടുതൽ ഒഴിക്കുന്നത് നല്ലതാണ്. അപ്പോഴാണ് ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ഇനി കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. ഇത് ഇത്രയും കുഴച്ചെടുത്തിട്ടുണ്ട്. അത്രയും മതിയാകും. ഇനി അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു ബോൾ രൂപത്തിലോ അല്ലെങ്കിൽ വട രൂപത്തിലോ ആക്കിയെടുക്കുക. എന്നിട്ട് ഇതിനെ ആവി കയറ്റി പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യണത്. ആവിയിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുക. നമുക്കിതൊന്ന് ആവിയിൽ വേവിക്കാൻ വയ്ക്കാം. ഇതിനായിട്ട് ഒരു ഇഡ്ഡലി പാത്രം ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം നെയ്യ് ഈ പാത്രത്തിലേക്ക് ഒന്ന് തൂത്ത് കൊടുക്കാം. ഓരോന്നായിട്ട് എടുത്തു വെച്ചോളൂ. ഒരു 15 മിനിറ്റ് സമയം ഒന്ന് ആവി കൊണ്ട് വെന്ത് വരട്ടെ. നമ്മളിത് വേവാൻ വെച്ചിട്ട് ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. എന്തായാലും വെന്തിട്ടുണ്ടാകും, വേവാതിരിക്കില്ല. ഇതിൽ റാഗിപ്പൊടി മാത്രമാണല്ലോ വേവാത്തതുള്ളൂ, ബാക്കിയെല്ലാം വെന്തേക്കണതല്ല. ഇതിപ്പോൾ എന്തായാലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമുക്കിതൊരെണ്ണം എടുത്ത് നോക്കാം. ഇതിൽ ചൂടൊക്കെ നന്നായിട്ട് പോണതുള്ളൂ. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റാഗി കൊണ്ടുള്ള വ്യത്യസ്തമായൊരു സ്നാക്കാണിത്. ടീനേജ് പെൺകുട്ടികളൊക്കെ ഉള്ള അമ്മമാർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.